സ്റ്റാർ തൃപ്തി. നമസ്കാരം. പലപ്പോഴും ഹോം ഡീറ്റെയിലിംഗ് ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കുന്ന ഒന്ന് അതിൻ്റെ വ്യത്യസ്തത തന്നെയാണ്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീടാണ്, എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഒരു വീടാണ്. അത് യഥാർത്ഥത്തിൽ എക്യൂബ് ക്രിയേറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ആർക്കിടെക്ചർ ഫേം ചെയ്തിരിക്കുന്ന, അതിൻ്റെ എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ എല്ലാം ഉൾപ്പെടെ ചെയ്തിരിക്കുന്ന എക്യൂബ് ക്രിയേറ്റേഴ്സാണ്. ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കി മനസ്സിലാക്കാം. അതായത് ഒരു അൾട്രാ മോഡേൺ ആയിട്ടുള്ള മിനിമലിസ്റ്റിക്, അൾട്രാ മോഡേൺ മിനിമലിസ്റ്റിക് എന്ന് പറയാം, അങ്ങനെ ഒരു വീടാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇൻറ്റീരിയറൊക്കെ വേറെ ലെവലിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ അജയ് ശങ്കർ, ഹോം ആൻഡ് കമേഴ്ഷ്യൽ ഇൻറ്റീരിയർ കൺസൾട്ടൻറ്റ്. ഡോക്ടറിൻ്റെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ള അബ്ദുറഹ്മാനാണ്. നമസ്കാരം. നമസ്കാരം. അതായത് നമ്മളൊരു കസ്റ്റമർ, പലപ്പോഴും നമ്മുടെ കസ്റ്റമർ ചോദിക്കുന്നത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതെ അതെ, അങ്ങനെ ഒരു ബെസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. അതെ, തീർച്ചയായിട്ടും. ഒരു പ്രൊജക്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതെ, എക്യൂബ് ക്രിയേറ്റേഴ്സിൻ്റെ മാനേജിംഗ് പാർട്ട്ണർ ആണ്. അതെ അതെ. ഇതൊരു അൾട്രാ മോഡേൺ മിനിമലിസ്റ്റിക് മിക്സ് ആണ്. ടോട്ടൽ എത്ര സെന്റാ വരിക? ഇത് ഓൾമോസ്റ്റ് 7 സെന്റോളം ഉണ്ട്. 7 സെന്റ്. വീടിരിക്കുന്നു. വീടിരിക്കുന്നത് 4 സെന്റിലും വീടിരിക്കുന്നത്. വീടിരിക്കുന്നത്. ഓക്കെ. അങ്ങനെ കോമ്പൗണ്ട് വാൾ ഫുൾ ആണ് ചെയ്തിരിക്കുന്നത്. അതെ, കോമ്പൗണ്ട് ഫുൾ ആണ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ടാണ് ഗേറ്റ്. അതെ, ഒരു സ്ലൈഡിംഗ് ഗേറ്റ് ആണ് അല്ലേ? അതെ അതെ. ജി ഐ ആണ്. ഇതെന്താണ് സംഭവം? എച്ച് പി എൽ പാനൽ ബോർഡ് ആണ് യൂസ് ചെയ്തത്. ഹൈ പ്രഷർ ലാമിനേറ്റ് അല്ലേ? ഹൈ പ്രഷർ ലാമിനേറ്റ്. അത് ഇവിടെ കൊടുത്തിരിക്കുക. അങ്ങനെ ഒരു അത്യാവശ്യം ഓപ്പൺ ഡോർ, ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും സ്പേസ് നമുക്ക് നഷ്ടം, അതുകൊണ്ടാണ് നിങ്ങൾ സ്ലൈഡിംഗ് കൊടുത്തിരിക്കുന്നത്. സ്പേസും നഷ്ടം, പിന്നെ ഇവർക്ക് വണ്ടി ഇടാനായിട്ട് അങ്ങോട്ടേക്കാണ് ഉദ്ദേശിക്കുന്നത്. ആ സൈഡിലേക്ക് ഗേറ്റ് മാറ്റിയതും അതുകൊണ്ടാണ്. അതുകൊണ്ടാണ്. ഓക്കെ. ലാൻഡ്സ്കേപ്പിംഗിലോട്ട് വരാം. ചെയ്തിരിക്കുന്ന കടപ്പാല്ലേ? അതെ, നാച്ചുറൽ കടപ്പ. ഗ്രാസ് നാച്ചുറൽ ഗ്രാസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. യെസ്. നാച്ചുറൽ ഗ്രാസിനെ കുറിച്ച് പല അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായങ്ങളും ഉണ്ട്. ഇവരിവിടെ ഈ വീട്ടിലുണ്ട്. അവർ ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. സോ ഇത് അവർക്ക് ഈസിയാണ്. അതന്നെ, മെയിൻറ്റെയിൻ ചെയ്യാൻ കുഴപ്പമില്ല. അവർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ റിവർ പെബിൾസ് ആണ് ചെയ്തിരിക്കുന്നത് അല്ലേ? അതെ, റിവർ പെബിൾസ്. റിവർ പെബിൾസ് ആണ്. അവിടുന്ന് അതിൻ്റെ മുകളിലേക്ക് ഹൈലൈറ്റ് വാൾ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ സെറാമിക് അല്ലേ? അതെ അതെ, സെറാമിക്. സെറാമിക് ക്ലാഡിംഗ് അല്ലേ? അതെ. ഇത് ചെയ്തിരിക്കുന്ന കട്ട ഏതാ? ഇത് സിമെന്റ് ബ്ലോക്ക്, മറ്റേ കോൺക്രീറ്റ് കട്ട. യാ, കോൺക്രീറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. അവിടെ നേരെ ഇതിൻ്റെ എലവേഷൻ ശരിക്കും ഡിഫറെൻ്റ് ആക്കുന്നത് ഈ ഒരു സംഗതിയാണ്, ഇതിൻ്റെ കളറും. അതെ, ഇത് മെറ്റീരിയൽ വന്നിരിക്കുന്നത് ടെക്സ്ചർ പെയിന്റ് ആണ്, സിമെന്റ് ടെക്സ്ചറിൽ ചെയ്തേക്കുന്നതാണ്. ഓ, അത് തന്നെയാണ്. ആ സിമെന്റ് ഗ്രേ നിങ്ങൾ അങ്ങനെ കൊണ്ടുപോയിരിക്കുന്നു അല്ലേ? ഇത് എലവേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു അൾട്രാ മോഡേൺ ഔട്ട്ലുക്കാണ്. മുകളിൽ പോയിരിക്കുന്നത് അത് ഷിംഗിൾസ് ആണോ കൊടുത്തിരിക്കുന്നത് ആ ഒരു ഷെയ്ഡിൽ? സിംഗിൾസ് ആണ്, ഏറ്റവും മുകളിൽ ഷിംഗിൾസ് ആണ്. യെസ്. യഥാർത്ഥത്തിൽ ഒരു ചരിച്ച് വാർത്ത രീതിയിൽ തന്നെ. അതിനോട് ഇതിൻ്റെ ഒരു സിമെട്രി പെർഫെക്റ്റ് ആണ് കേട്ടോ. അതെ. ഇനി ഇതിൻ്റെ വളരെ വളരെ പ്രത്യേകതയാണ് ഇത്. ഇത് എന്തിട്ടാ ചെയ്തിരിക്കുന്നത്? ഇത് ആക്ച്വലി ഇവിടെ പില്ലർ ഉണ്ട്, അതിനോട് ചേർന്നിട്ട് സിമെന്റ് ബോർഡിൽ ടെക്സ്ചർ പെയിന്റ് കൊടുത്തിരിക്കുന്നത്. ഇത് സിമെന്റ് ഫൈബർ ബോർഡാണ്. തട്ടി സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവാം. യെസ്. അപ്പൊ ഇവിടെ നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടിലോട്ട് കയറാമെന്ന് വിചാരിക്കുന്നു. സിറ്റ് ഔട്ടിന്റെ അടിയിൽ കൂടെ സ്ട്രിപ്പ് ലൈറ്റ് പോയിട്ടുണ്ടോ? ആ, സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാംഗിങ് പോലെയാണ് ചെയ്തിരിക്കുന്നത്. ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. അതെ. യെസ്. ലെപ്പോത്ര ഗ്രാനൈറ്റ്, അകത്തോട്ട് വന്നിരിക്കുന്ന ടൈല്. നിങ്ങൾ വീടിനുള്ളിൽ ഫുള്ള് ചേരിക്കുന്ന ടൈൽ ഇത് സെയിം ടൈൽ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ മാത്രം ഒരു ഡിഫറെൻ്റ് ഒരു റസ്റ്റിക് ഫിനിഷ് കൊടുത്തു. യെസ്. അതെ, എല്ലാം മാറ്റുമാണ്. എല്ലാം മാറ്റാണ് കൊടുത്തിരിക്കുക. എല്ലാം എപ്പോക്സ് ചെയ്ത് മാറ്റ് ഫിനിഷ് ആണ് ചെയ്തിരിക്കുന്നത്. അതെ. ആ സിമെന്റ് ഡിസൈൻ എങ്ങനെയോ ആ ഡിസൈൻ ഡിമാൻഡ് ചെയ്യാത്ത കയറി ഫുൾ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. അതെ അതെ. ഇനി നേരെ അതിനോട് ചേർന്നിട്ട് ഈ ഡിസൈൻ കൃത്യമായിട്ട് വരത്തക്ക രീതിയിൽ ചേർന്ന് പോയിരിക്കുന്നു. അതെ, വൈറ്റും ഒരു ഗ്രേയും കോമ്പിനേഷനാണ്. കോമ്പിനേഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. പൂർണ്ണമായിട്ടും കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നില്ല ഇവിടുത്തെ ഓരോ സാധനം. അതെ അതെ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ജനാല വന്ന വുഡ് തന്നെയല്ലേ? അത് വുഡാണ്. അതിൽ പെയിന്റ് ചെയ്തിരിക്കുകയാണ്. പെയിന്റ് ചെയ്തിരിക്കുന്നത്. അതൊന്നും സീലിംഗ് ആയിട്ട് എക്സ്ട്രാ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഡയറക്റ്റ്, അതെ അതെ, പാനലിലായിട്ട് ഡയറക്റ്റ് പോയിരിക്കുകയാണ്. ഡയറക്റ്റ് പോയിക്കാണ്. യെസ്. ഇനി നമ്മുടെ ഡോറിലേക്ക് വരാം. എപ്പോഴും ഡോറിലേക്ക് വരുമ്പോഴത്തേക്കും വുഡാണ് ചെയ്യുന്നതെങ്കിലുള്ള ഏറ്റവും വലിയ പ്രശ്നം അതിൻ്റെ ഡിസൈൻ കട്ടാവാനായിട്ടുള്ള സാധ്യത കൂടുതലുണ്ട്. കൂടുതലുണ്ട്. നിങ്ങൾ ആ ഒരു മോഡേൺ ഡിസൈൻ എങ്ങനെയോ അതുപോലെ. അതെ അതെ. ടീക്കല്ലേ ചെയ്യുന്നത്? ടീക്ക് തന്നെ ചെയ്യുന്നത്. ഇത് ടീക്ക് ഡോറാണ്. ഇനി ഇത് ചെയ്തിരിക്കുന്ന യാലയുടെ ഓട്ടോമാറ്റിക് കൊടുത്തിരിക്കുന്നു. ഓട്ടോമേഷൻ, ഓട്ടോമാറ്റിക് കീ ആണ്, ലോക്ക് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് തുറന്നാത്തോട്ട് കയറാന്നാ. തീർച്ചയായിട്ടും. ഇത് ഞാൻ ഇത് എത്ര സൈസ് വരുന്നതാണ്? 10x11. ആ, 10x11 സൈസിൽ വരുന്നതാണ് അല്ലേ. അവിടെ നമ്മളൊരു എൽ ഷേപ്പ് കോർണർ സോഫ കൊടുത്തിരിക്കുന്നു. ഒരു എമറാൾഡ് ഗ്രീൻ കളർ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നല്ലേ? അതെ, കസ്റ്റമൈസ്. ഇതും കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നു. അതെ അതെ. ഇതെന്താ പ്ലൈയിൽ ചെയ്തിരിക്കുന്നതാണോ? അതോ പ്ലൈയിലാണ്. ഓ, പ്ലൈയിൽ ചെയ്തിരിക്കുകയാണ് അല്ലേ. അതിലെ ജിയയുടെ ലെഗ് കൊടുത്ത് അത് ഈ പ്രോഡക്റ്റ് വന്നാൽ നമ്മുടെ സോഫയും ജിയയുടെ ലെഗിലാണ് വന്നത്. ജിയുടെ ലെഗാണ്. ഇനി ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കർട്ടൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ റോമൻ ബ്ലൈൻസ് ആണ് ചെയ്തിരിക്കുന്നത്. അതെ, റോമൻ ബ്ലൈൻസ്. റോമൻ ബ്ലൈൻസിന്റെ വേറൊരു വെർഷൻ. അതെ. അത് ഈ കളറുമായിട്ട് മാച്ചാണ്. ഗ്രീൻ, ഒരു
കോമ്പിനേഷൻ കൊണ്ടുവന്നത്, ഗ്രീനും വൈറ്റും കോമ്പിനേഷൻ ഇവിടെ മാക്സിമം കൊണ്ടുവന്നത്. യെസ്, അതങ്ങനെയാണ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതിവിടെ നമ്മൾ ഫുള്ള് ഈ വോളിന്റെ കളർ വൈറ്റ് ആകുമ്പോഴത്തേക്കും ഇതിൽ ഈ ഇതിന്റെ ബാക്ക് പാനൽ വരുമ്പോഴത്തേക്കും ഇതേ കളർ നമ്മൾ ഡാർക്കായിട്ട് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. അതെ, ടി വി യൂണിറ്റ് ഇവിടെയാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ചെയ്തിരിക്കുന്ന എന്തിലാണ്? അത് പ്ലൈവുഡിൽ ലാമിനേഷൻ ചെയ്ത മറൈൻ പ്ലൈവുഡാണ്. മറൈൻ പ്ലൈവുഡ്, ഓ, സെവൻ ഫ്ലോർ മറൈൻ പ്ലൈവുഡാണ്. ഇത് ഉൾപ്പെടെ പ്ലൈയിലാണ്. അതെ, ഇത് ഉൾപ്പെടെ പ്ലൈയിലാണ്. ഇനി ടി വി കൊണ്ട് വരുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ അതിന് ബാക്കിയുള്ള കൊടുക്കേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. വുഡ് വൈറ്റ് കോമ്പിനേഷൻ, യെസ് അല്ലേ? അത് പൂർണ്ണമായിട്ട് ഇവിടെ അങ്ങനെയാണ് പോയിരിക്കുന്നത്. ഇതിൽ ഒരു അടിപൊളി സംഗതിയുണ്ട്. ഇത് ചെയ്തിരിക്കുന്ന ഞാൻ വിചാരിച്ച ഡബ്ല്യു പി സി ആണ്. അല്ല, ഡബ്ല്യു പി സി അല്ല, ഇത് പ്ലൈവുഡ് തന്നെ ലാമിനേഷൻ ചെയ്തേക്കുന്നതാണ്. അതായത് മറൈൻ വുഡ് ലാമിനേഷൻ ആണ് ഇതും. ഫ്ലോറിങ് പൂർണ്ണമായിട്ടും വന്നിരിക്കുന്ന ഇതേ ടൈല് പ്ലസ് എപ്പോക്സി ആണല്ലേ? യെസ് യെസ്. ഇനി നമുക്ക് ഫ്ലോറിങ് കഴിഞ്ഞാൽ നേരെ മുകളിലോട്ട് പോവാം. വുഡ് ലാമിനേഷൻ നമ്മുടെ പ്ലൈവുഡിൽ ഉടൻ എന്നുള്ള മൈക്ക ലാമിനേറ്റ് കൊടുത്തിരിക്കുന്നു. മുകളിൽ വന്നിരിക്കുന്നത് നമ്മുടെ ദീപ്സമാണ്. പിന്നെ അതുപോലെ തന്നെ പാനൽ ലൈറ്റ് പോയിട്ടുണ്ട്, കൂടാതെ സ്ട്രിപ്പ് ലൈറ്റും പോയിട്ടുണ്ട്. ലൈറ്റും പോയിട്ടുണ്ട്, ഓ, രണ്ട് ലൈറ്റും ഇതിനകത്ത് പോയിട്ടുണ്ട്. സ്ട്രിപ്പ് ലൈറ്റ് ഒരു സൈഡിൽ മാത്രമായിട്ട്. യെസ്, ഒരു സൈഡ് മാത്രമായിട്ട്. ലിവിങ്ങിൽ നിന്ന് നേരെ നമ്മൾ കടക്കുന്നത് യഥാർത്ഥത്തിൽ ഇവരെ ഡൈനിങ്ങിലേക്കാണ്. അതെ, ഡൈനിങ് അല്ലേ? അപ്പോൾ ഡൈനിങ്ങിലേക്ക് വരാം. ഇത് വരുമ്പോഴത്തേക്കും നമ്മുടെ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതാണോ? അതെ, കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതാണ്. ഓ, സിക്സ് സീറ്റർ ആണ് അല്ലേ? ആ, സിക്സ് സീറ്റർ. അതായത് ഒരു സ്ലീക്ക് ആണോ എന്ന് ചോദിച്ചാൽ സ്ലീക്ക് ആണ്. ആ, ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതെത്ര സൈസ് വരുന്നതാണ് ഈ ഹാള്? ഇതൊരു 14x12. ആ, 14x12 സൈസ് വരുന്നതാണ് അല്ലേ? ഓക്കെ. ഇതിന്റെ ബാക്കിലായിട്ട് ക്രോക്കറി യൂണിറ്റ് ഒന്നുമില്ല, അതിന് പകരം നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഏരിയ സെയിം തന്നെ, പുറത്തു കൊടുത്ത സെയിം ടെക്സ്ചർ പെയിന്റ് തന്നെ ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ വന്നിരിക്കുന്നു. ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതാണോ? അതെ അതെ, കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നു. മെറ്റലാണോ ഇത്? ആ, മെറ്റൽ. ഓ, മെറ്റലിൽ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതാണ് അല്ലേ? അതെ അതെ. അതിനൊരു നമ്മളൊരു ലൈറ്റ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഒരു ഏരിയ ഫുൾ അങ്ങനെയാണ് പോയിരിക്കുന്നത് അല്ലേ? ഈ രണ്ട് ഏരിയ എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രയർ റൂമാണ്. ഓ, ഇത് പ്രയർ ഹാളാണ് അല്ലേ? പ്രയർ ഹാളാണ്. ഓക്കെ, പ്രയർ ഹാളിനുള്ള ഒരു സംവിധാനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ, ഇത് കോമൺ ടോയ്ലറ്റ് ആണല്ലേ? ഇത് കോമൺ വാഷ് ആയ കാരണം ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇവരിപ്പം താമസത്തോണ്ടി എത്ര നാളായി? ഒരു മാസത്തോളം. അപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അതുകൊണ്ട് നമ്മൾ കോമൺ വാഷ് തുറന്ന് കാണിക്കുന്നില്ല. ഇതിനിടയ്ക്ക് ഒരു ടോയ്ലറ്റ് നമുക്ക് കാണിക്കുകയും ചെയ്യാം. ശരി ശരി. ഇവിടെ നമുക്ക് നേരെ വരുന്നത് നമ്മുടെ വാഷിംഗ് ഏരിയ ആണ്. സാധാരണഗതിയിൽ നമ്മുടെ ഡൈനിങ്ങിൽ നിന്ന് വരുന്ന വാഷിംഗ് ഏരിയയിലാണ്. ടോപ്പ് നാനോ വൈറ്റ് അല്ലേ? നാനോ വൈറ്റ്. നാനോ വൈറ്റ് ഒരു വൈറ്റ് കോമ്പിനേഷൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നല്ലേ? വൈറ്റിന്റെയും ടീക്കിന്റെയും ഒരു കോമ്പിനേഷൻ. യെസ്, ടീക്ക് ബീഡിംഗ് പോലെ പോയിരിക്കുന്നു, ബാക്കി ഫുള്ള് വൈറ്റ് ആയിരിക്കും. അതെ. ഇത് മറൈൻ പ്ലൈവുഡ് അല്ലേ? സെയിം തന്നെ, നമ്മൾ ഡ്രോയിംഗ് റൂമിൽ കണ്ട സെയിം സെയിം സാധനം. ഇതും അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ആ ഒരു സിമെന്റ് ഫിനിഷ് വിത്ത് വുഡ് പ്ലസ് വൈറ്റ് വൈറ്റ് അതിലാണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്. യെസ്. കിച്ചൺ വരുമ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ട് അല്ലേ? കിച്ചണിൽ മാത്രം ഒരു കളർ വ്യത്യാസം, ഇത്തിരി ഗ്ലോസി കളറും. യെസ്. അപ്പം നമുക്ക് കിച്ചണിലോട്ട് കയറാം. ഓക്കെ. നമുക്കിനി കിച്ചണിലോട്ട് വരുമ്പോഴത്തേക്കും ഫസ്റ്റ് വ്യത്യസ്തമായിട്ടുള്ളത് ഫ്ലോറിംഗ് ആണ്. അതെ, മറ്റുള്ള സ്ഥലത്തും വിട്ടിട്ട് ഇവിടെ മാത്രമാണ് ഒരു കളർ വ്യത്യാസം ചേഞ്ച് വന്നിട്ടുണ്ട്. എന്നാലും ഒരു ഗ്രേ ആണ് നമ്മൾ, ആ ഒരു ഗ്രേ അതെ കൃത്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. മാറ്റ് ഫിനിഷാണ്, എപ്പോക്സി ബ്ലാക്ക് പോയിരിക്കുന്നു. ഇനി നമുക്ക് കിച്ചണിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഫുള്ള് ചെയ്തിരിക്കുന്നത് ഏതിലാണ്? മറൈൻ പ്ലൈവുഡിൽ ലാമിനേഷൻ തന്നെ. മറൈൻ പ്ലൈവുഡ് ലാമിനേഷൻ. അതെ. അതിൽ നമ്മൾ കിച്ചൺസ് സാധാരണഗതിയിൽ എപ്പോഴും കാണിക്കുന്നതാണ്, അതുകൊണ്ട് എല്ലാം പ്രത്യേകം എടുത്ത് കാണിക്കുന്നില്ല. പ്രധാനമായിട്ടും ടോളി യൂണിറ്റ് ഉണ്ട്. ടോളി യൂണിറ്റ് ആക്സറീസ് ഒന്നും കൊടുത്തിട്ടില്ല. രണ്ട് സൈഡിലായിട്ട്, അതായത് നമുക്കിവിടെ ഹുഡ് ആൻഡ് ഹോബി ആയിരിക്കുന്നു, അതിന് രണ്ട് സൈഡിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ്. ഇവിടെ നമ്മൾ ഡബിൾ ലിഫ്റ്റ് ഒക്കെ കൊടുത്തിരിക്കുന്നു അല്ലേ? ആ ഡബിൾ ലിഫ്റ്റ് അല്ല, ഡബിൾ ലിഫ്റ്റ് ഈ സൈഡിലാണ്. ഓക്കെ ഓക്കെ, ഡബിൾ ലിഫ്റ്റിലോട്ട് വരാം. ഇവിടെ നമ്മൾ സിംഗിൾ ലിഫ്റ്റ് വെച്ച് രണ്ട് ഇത് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ വാഷിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നത്. വിശ്വസിക്കുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലാണ് അല്ലേ? അതെ. അതിനോട് സമാനമായിട്ടുള്ള ഫോസറ്റും കൊടുത്തിരിക്കുന്നു. ശരിക്കും ടോപ്പ് വന്നിരിക്കുന്ന നാനോ വൈറ്റ് ആണ്. നാനോ വൈറ്റ് കിച്ചൺ കൗണ്ടർ ടോപ്പ് നാനോ വൈറ്റ് ആണ്. ഇത് ഡബിൾ ലിഫ്റ്റപ്പ് ആണ് അല്ലേ? അതെ. യെസ്, ഡബിൾ ലിഫ്റ്റപ്പ് ചെയ്തിരിക്കുന്നു. ഇനി പ്രൊഫൈൽ വരുമ്പോഴത്തേക്കും സാധാരണ എല്ലാ സ്ഥലത്തും കാണുന്നേ ഒന്നുകിൽ ഒരു ക്രോമിയം കളറല്ലേ കോപ്പർ കളറായിരിക്കും, നിങ്ങളത് സ്റ്റീൽ കളറും ഉണ്ട്. ജി പ്രൊഫൈലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും നമുക്ക് സ്റ്റോറേജ് യൂണിറ്റുകൾ കാണാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ വാങ്ങിച്ചതല്ല, ഇത് വാങ്ങിച്ചതാണത്. പക്ഷെ കളറ് ഇതിനോട് മാച്ച് ആവുന്ന ഒരു വൈറ്റ് കളർ കൊണ്ടുപോയിരിക്കുന്നു. യെസ്. അപ്പം ഇവിടെ വന്നിരിക്കുന്നത് ഒരു വൈറ്റ് കോഫി ബ്രൗൺ കളറിലാണ് ചെയ്തത്. യെസ് യെസ്. അത് താഴെയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ടാൻഡം ബോക്സ് ഉണ്ട്. അതുപോലെ തന്നെ ബാക്കി ഇവിടെ നമുക്ക് വാഷിംഗ് ഏരിയയിലാണെങ്കിലും വേസ്റ്റ് മാനേജ്മെൻറ്റിനായിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ എല്ലാ ആക്സറീസും ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതെ അതെ. സൈസ് എത്രയാണ് വരുന്നത് ഇതിൻ്റെ? ഇതൊരു 10x11. 10x11 വരുന്ന കിച്ചണാണ്. അതെ അതെ. സീലിംഗ് വരുമ്പോഴത്തേക്കും ജിപ്സം ബോർഡിൽ. ഓ, ജിപ്സം ഉണ്ടല്ലേ? അത്രയുള്ളൂ. സ്വത്തിൻ്റെ ഒരു പ്രത്യേക ഹൈറ്റ് നല്ലോണം ഫീൽ ചെയ്യിക്കും.
ഓക്കെ, ഇനി നമുക്കിവിടെ ഒരു സ്റ്റോർ റൂം കൂടെ നിങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതാണ് സ്റ്റോർ റൂം. സ്റ്റോർ റൂമിൽ ചെയ്തിരിക്കുന്ന എനിക്ക് വന്ന അലൂമിനിയം ആണോ അതോ? അതെ, അലൂമിനിയം. അലൂമിനിയം ആണല്ലേ, അവിടെ അതിന്റെ ആവശ്യമുള്ളൂ. യെസ്. ഇനി ഇതല്ലാതെ ഒരു വർക്ക് ഏരിയയും കൂടി ഇവർക്കുണ്ടല്ലേ? ഈ കിച്ചണും അതുപോലെ വർക്ക് ഏരിയ ഒക്കെ ഇവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വർക്ക് ഏരിയ അതുകൊണ്ട് നമ്മൾ എടുത്ത് കാണിക്കുന്നില്ല, അവിടെ ഓൾറെഡി ഇരിക്കുന്നുണ്ട്. കിച്ചൺ ആണെങ്കിലും നമ്മൾ ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം ഒത്തിരി പരിമിതികൾ കാണിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാം തുറന്ന് കാണിക്കാത്തത്. നമുക്ക് ഇവിടെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോയാലോ. ഫസ്റ്റ് മാസ്റ്റർ ബെഡ്റൂം കിട്ടാം. അപ്പോൾ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാലോ? ആ, ഇത് 12x12 ആണ്. ഓ, 12x12 സൈസിലാണ് അല്ലേ? ഓക്കെ. അതിൽ കിങ് സൈസ് കോട്ടാണ് വന്നിരിക്കുന്നത്. കിങ് സൈസ് കോട്ടിൽ ഈ ചെയ്തിരിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലിവിങ്ങിൽ കണ്ട ആ ഒരു ഗ്രീൻ, ആ ഗ്രീൻ കളർ നിങ്ങൾ ഇവിടെയും കൊണ്ടുവന്നു. ഇതിൽ നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത് മറൈൻപ്ലൈവുഡ് അല്ലേ? ലാമിനേഷൻ ഫുൾ കസ്റ്റമൈസ്ഡ് ആണ് അല്ലേ? ആ സൈഡിൽ കാണുന്നത് മറൈൻപ്ലൈവുഡ് അല്ലേ? ലിവിങ്ങിൽ കണ്ടത് തന്നെ എല്ലാം മറൈൻപ്ലൈവുഡ് ആണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്. ഇനി അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ജനാല ഷിയർ കട്ടൺ ഉൾപ്പെടെ അല്ലേ വന്നിരിക്കുന്നത്? അതെ. അതിൻ്റെയും കളറ് നമ്മുടെ ഗ്രീൻ മാച്ചിങ് ആണ്. അതെ, ആ ഗ്രീൻ മാച്ച് ആവുന്ന രീതിയിൽ. യെസ്. ഈ വരുമ്പോഴത്തേക്ക് ഇവിടെ വാർഡ്രോബ് ആണ്. 7 feet അല്ലേ വന്നിരിക്കുന്നത്? 7 feet. സ്ലൈഡിങ് ആണ്. ഒരു വുഡ് വൈറ്റ് കോമ്പിനേഷൻ കൊണ്ടുവന്നിരിക്കുന്നു. തുറന്ന് കാണിക്കാത്തത് കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ഇവരുടെ ഡ്രസ്സ് കൊണ്ടാണ്. സീലിംഗ് എങ്ങനെയായിരിക്കും? സീലിംഗ് സോഫ സീലിംഗും ഈ ജിപ്സും തന്നെ. രണ്ട് ഒരു ബോക്സ് ബീഡിങ് പോലെ അല്ലേ? അതിനകത്തു കൂടെ നമ്മൾ ലൈറ്റ് പോയിട്ടുണ്ട്. അതെ അതെ. ആ, കൊള്ളാം. ഒരു സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ട്രിപ്പ് ലൈറ്റ് അതിനകത്ത് കൂടെയും കൊടുത്തിട്ടുണ്ട്. AC വിത്ത് AC ആണ്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഡ്രസ്സിംഗ് യൂണിറ്റ്, ഒരു ഡ്രസ്സിംഗ് യൂണിറ്റും പിന്നെ അവർക്ക് ഒരു മിറർ വേണമെന്ന് പറഞ്ഞിരുന്നു. ഫുൾ മിറർ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് ഈ ഒരു സൈഡിലേക്ക് ചേർത്താണ് കൊടുത്തിരിക്കുന്നത്. അതെ. യാ, ബാത്റൂമാണ് ഇനി വരുന്നത്. അതെ. ഇത് വരുന്ന ഡോർ FRP അല്ലേ? അതെ, FRP ഡോറാണ്. നമുക്കിതൊന്ന് തുറക്കാം. തുറന്ന് കഴിഞ്ഞാൽ ആ കൊള്ളാം. ഇതിപ്പോൾ മാറ്റ് ഫിനിഷ് ടൈല് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ആൻറ്റി സ്കിഡ് മാറ്റ് ഫിനിഷ്, അതും ഗ്രേ കളർ വന്നിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് നമുക്ക് ഈ പറഞ്ഞ വാൾ മൗണ്ടഡ് ആയിട്ടുള്ള കൊമോഡ് ചെയ്തിരിക്കുന്നു വിത്ത് വാഷ് ബേസിൻ. അതിൻ്റെ മുകളിലൊരു മിററും ഉണ്ട്. അതെ. യെസ്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം വിത്ത് ബാത്റൂമാണ് കാണിച്ചത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോയാലോ. ഇവിടെ CCTVയുടെ കാര്യങ്ങൾ ഉൾപ്പെടെ ഇരിക്കുന്നുണ്ടേ. സെക്കൻഡ് ബെഡ്റൂം. യാ, സെക്കൻഡ് ബെഡ്റൂം. ഈ ബെഡ്റൂമിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ടേ, ഇതിൻ്റെ ഫർണിച്ചർ അലൈൻമെൻ്റ് എല്ലാം പെർഫെക്റ്റ് ആണ്. ഇതും നമ്മൾ കസ്റ്റമൈസ് ചെയ്യും. കസ്റ്റമൈസ്. ഇതിലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഓ, ഇവിടെ സ്റ്റോറേജ് വിത്താ കൊടുത്തിരിക്കുന്നല്ലേ? യെസ്. ഇത് നമ്മൾ ഇച്ചിരി ഇങ്ങോട്ടായത് കാരണം ഇത് നമ്മൾ ഹിഞ്ച് ഡോർ തന്നെ വാർഡ്രോബ് കൊടുക്കും അല്ലേ? ഇവിടെ കുറച്ച് മിനിറ്റ് സ്പേസ് ഉണ്ട്. യെസ്. ഇതൊരു സൈസ് വരുന്നത് 11x12 ആണ്. ആ, ഓക്കെ. അപ്പോൾ ഇവിടെ കുറച്ച് നമുക്ക് സ്പേസ് കിട്ടിയതിൻ്റെ പേരിൽ ഇവിടെ ഇഞ്ചസ് ഡോറാക്കി. ഇഞ്ച് ഡോറാക്കി. അത് വിത്ത് നമ്മുടെ ചെറിയൊരു ഡ്രസ്സിംഗ് യൂണിറ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇവർക്ക് അത്യാവശ്യം എന്തെങ്കിലും ഒക്കെ വെക്കാനായിട്ട്. എന്നാലും നമുക്ക് ഉപയോഗിക്കാനായിട്ടുള്ള സംഗതികൾ ഇവിടെ ഉണ്ട്. അങ്ങനെയാണ് ഇവിടെ ഒരു ഏരിയ കൊടുത്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ടു. ഇനി നമുക്ക് മുകളിലോട്ടല്ലേ പോകുന്നത്. അതെ അതെ. അപ്പോൾ അതിന് ആ പോകുന്ന സമയത്ത് നമുക്ക് നേരെ സ്റ്റെയർ കേസിലേക്ക് വരാം. സ്റ്റെയർ കേസിൽ ഇത് ഹാൻഡ് റൈൽസ് എന്താ ചെയ്തിരിക്കണേ? വുഡാണ് ചെയ്തിട്ടുണ്ട്. വുഡിൽ നമ്മൾ വരച്ചിരിക്കുന്നതാണ്. ഓ, വുഡിൽ വരച്ചിരിക്കുകയാണ് അല്ലേ. ബാക്കിയെല്ലാം നമ്മുടെ ഇത് വന്നിരിക്കുന്നു. എല്ലാത്തിനും സൈഡിൽ കൂടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ടല്ലേ. ലൈറ്റ് പോയിരിക്കുന്നു. അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇതൊരു ഹാങ്ങിങ് ലൈറ്റ്. താഴെ ഇത്ര ഏരിയ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹാങ്ങിങ് ലൈറ്റ്, ഇതിൻ്റെ ഡബിൾ ഹൈറ്റ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. അങ്ങനെ ഒരു ഹാങ്ങിങ് ലൈറ്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഡൈനിങ് ടേബിൾ ഡൈനിങ്ങിൻ്റെ മുകളിൽ നിൽക്കത്തക്ക രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയും നമ്മുടെ ഫ്ലോറിങ്ങും താഴെ പറഞ്ഞാണ്. യെസ്. ഇനി നമുക്ക് മജ്ലിസ് ഒന്ന് കണ്ടാലോ. നമ്മൾ താഴെ നിന്ന് പറഞ്ഞു പോകുന്ന ഒന്നാണ് മജ്ലിസ്. ഇതാണല്ലേ മജ്ലിസ് റൂം. അതെ, ഇതാണ് മജ്ലിസ്. യഥാർത്ഥത്തിൽ എനിക്ക് ഇതിൻ്റെ ഫോട്ടോ അജ്മൽ നേരത്തെ അയച്ചു തന്നിരുന്നത്. ഞാൻ വിചാരിച്ചത് ഒരു അപ്പർ ലിവിംഗ് ആണെന്ന് വിചാരിച്ചത്. ആക്ച്വലി നമ്മത് ബെഡ്റൂം ആയിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തത്. ഓക്കെ. പിന്നീട് അവർക്കത് ബെഡ്റൂം വേണ്ട, ചെറിയ ഫാമിലിയാണ്. ഓ ഓ ഓ. അവർക്ക് മജ്ലിസ് പോലെ സെറ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇത് മജ്ലിസ് ആക്കിയാണ് ചെയ്തത്. ആക്കി ചെയ്താണ്. ഓക്കെ. ഇതും കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നല്ലേ? കസ്റ്റമൈസ് ചെയ്തു. അതും താഴെ കൊടുത്തിരിക്കുന്ന ആ ഒരു കളറിനോട് ഏറെക്കുറെ സമാനമാണ്. ഒരു റസ്റ്റിക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ റിഗും നമ്മുടെ ഒരു റസ്റ്റിക് ഫിനിഷ് അല്ല, നമ്മുടെ ഒരു കോഫി ബ്രൗൺ കളർ റിഗ് കൊടുത്തിരിക്കുന്നു. നടുക്കായിട്ട് നമുക്കൊരു ചെറിയ ടേബിളുണ്ട്. ടീപ്പോയ് പോലെ ഇവിടെ നമുക്ക് TV യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും വെളിയിൽ നിന്നുള്ള ലൈറ്റ് കൃത്യമായിട്ട് അകത്ത് വരുന്നുണ്ട്. ഇവിടെ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഏരിയ ഇവിടെ ഇത് ഇപ്പോൾ നമ്മളൊരു ഡ്രസ്സിംഗ് ടേബിളായിട്ട് ഡ്രസ്സിംഗ് യൂണിറ്റ് ആയിട്ട് തുടങ്ങി ചെയ്തതാണ്. യെസ്. ഓ, ഈ ഒരു ഏരിയ ആയിട്ട് ഇത് ധാരാളം മതിയാവും. അതന്നെ അല്ലേ. ഞങ്ങൾ കേസ് ഇവിടെ ബെഡ്റൂം ആക്കണമെങ്കിൽ അവർക്ക് ബെഡ്റൂം ആയിട്ട് യൂസ് ചെയ്യാം. യൂസ് ചെയ്യാം. അതെ അതെ. അത് ആൾക്കാർ വരുന്നതനുസരിച്ച്. അതെ അതെ. ഇനി ഇവിടെ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ ബാത്റൂം.
ബാത്റൂം ഇവരിപ്പോ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിൽ ഇപ്പൊ നിങ്ങൾ പറ്റുന്നത് പോലെ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ തിരിച്ചിട്ടുണ്ട്, സ്റ്റെപ്പ് ചെയ്തിട്ടല്ലേ. പിന്നെ ടൈലൊക്കെ പോയിരിക്കുന്നത് താഴത്തെ പോലെ തന്നെ ആന്റി സ്ക്രീഡ് ടൈലും മാറ്റ് ഫിനിഷാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കോമോഡ് വരുമ്പോൾ ചെറിയ വ്യത്യാസമുണ്ട്, മാസ്റ്റർ ബെഡ്റൂമിനെ വെച്ച് നോക്കുകയാണെന്നുണ്ടല്ലേ. അപ്പൊ അങ്ങനെ വാഷിംഗ് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതിപ്പോ നമ്മൾ കണ്ടത് മജ്ലിസ് ആണ്, ഫസ്റ്റ് ഫ്ലോറിലെ മജ്ലിസ്. ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ തന്നെ അടുത്തൊരു ബെഡ്റൂമിലേക്ക് പോകാം. ഇതിലോട്ട് വരുമ്പോഴത്തേക്കും ഇതൊരു ഗസ്റ്റ് റൂം ആയിട്ട് ചെയ്തിരിക്കുന്നതാണോ? ഗസ്റ്റ് റൂം ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതിൽ നമുക്ക് ആയിട്ടൊന്നും ഇന്റീരിയർ ആയിട്ട് കാര്യമായിട്ടും ചെയ്തിട്ടില്ല. ഓക്കെ, എങ്കിലും നമ്മളൊരു വാർഡ്രോബ് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ, ഒരു ടു ഡോർ വാർഡ്രോബ് ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. ഇതെനിക്ക് തോന്നുന്നു നമ്മള് വാങ്ങിച്ചിട്ടിരിക്കുന്നതാണ്. എന്റെ ഹെഡ്സെറ്റ് നമ്മള് സീബ്ര ബ്രാൻഡ് ഇട്ട് അവിടെ നമ്മൾ ഫില്ല് ചെയ്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, പക്ഷെ അത് നമ്മള് തുറന്ന് കാണിക്കുന്നില്ല, കാര്യം ഓൾറെഡി രണ്ടെണ്ണം തുറന്ന് കാണിച്ചിരിക്കുന്നുണ്ട്. എല്ലാത്തിന്റെയും ഡോർ ഫൈബർ ഡോർ തന്നെയല്ലേ, എഫ് ആർ പി ഡോർ തന്നെ ആയിരിക്കുന്നു. ഓപ്പൺ ഡ്രസ് എന്ന് പറയുമ്പോഴേ പൊതുവെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്, മാക്സിമം ഓപ്പൺ ഡ്രസ്സുകൾ എനിക്ക് ഭയങ്കര താല്പര്യമുള്ളതാണ്. ഓപ്പൺ ഡ്രസ്സിലോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ ജനാലയുണ്ട്. ഇതും ചെയ്തിരിക്കുന്നത് അല്ല, ഇത് നമ്മ പ്ലാസ്റ്ററിംഗ് ചെയ്തിട്ട് പെയിന്റ് വരച്ചിരിക്കുകയാണ്. ഞാൻ താഴത്തെ നമ്മുടെ മറൈൻ പ്ലൈവുഡ് ആണെന്ന് വിചാരിച്ചു, അങ്ങനെയാണ് ഇവിടെ വരച്ചിരിക്കുന്നതാണ്. ഇനി നമ്മുടെ ഈ ഒരു ഏരിയയിൽ നമുക്ക് ഇത്രയും ഏരിയ നമുക്ക് ടൈലിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതെ, സീലിംഗും പിന്നെ പില്ലറും താഴത്ത് കൊടുത്ത സെയിം ടെക്സ്ചർ തന്നെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത്രയും ഓപ്പൺ ആണ്, വേണമെന്നുണ്ടെങ്കിൽ ഇത് മറച്ചെടുക്കാം. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതിക്ക് ഇവർ സാധാരണയുള്ള സ്റ്റീൽ ഹാൻഡ് റെയിലിട്ട് അത് നമ്മുടെ എന്താ പറയുക ഗ്ലാസിൻ്റെ ഇതും കൊടുത്ത് നിർത്തിയിരിക്കുന്നു അല്ലേ. അതെ, നല്ല ഒരു ഔട്ട്ലുക്ക് വെളിയിലോട്ട് കിട്ടും. ആ സൈഡിലൊന്നും വേറെ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാത്ത, നല്ല കാറ്റും ഒക്കെ കിട്ടും. യെസ് യെസ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും നമ്മുടെ ഒരു കസ്റ്റമറുടെ ഒരു ഫീഡ്ബാക്ക് പ്രധാനമാണ്, അവരുടെ ഒരു തൃപ്തിയാണല്ലോ എല്ലാത്തിലും വലുത്. അതെ അതെ. അപ്പം നമുക്ക് അവരോടുകൂടെ ഒന്ന് ചോദിക്കാം, തീർച്ചയായിട്ടും ഒരു തൃപ്തി എങ്ങനെയുണ്ടെന്ന്. തീർച്ചയായിട്ടും. ടെസ് നമസ്കാരം. ടെസ് നമ്മുടെ സബ്സ്ക്രൈബർ ഇവിടെ അല്ലേ, താങ്ക് യു സോ മച്ച്. ഹസ്ബൻഡ് പുറത്താണ്, ആ സമയത്താണ് ഇത് നിർമ്മിച്ചു വരുന്നത്. സാധാരണഗതിയിൽ നമ്മളൊരു വീട് നിർമ്മിക്കാൻ നേരത്തെ ഒരു കസ്റ്റമറുടെ മാനസികാവസ്ഥയും അവരുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അത് ചെയ്തു വരുമ്പോഴുള്ള സന്തോഷമൊക്കെ ഞാൻ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നു ടോട്ടലി എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ഇത്ര വേണം വീട് ഇങ്ങനെ വേണം എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഹസ്ബൻഡിനോട് എപ്പോഴും പറയുമായിരുന്നു. അപ്പം ആളെന്നെ പറയും, നിനക്ക് വിശ്വാസമുള്ള ഒരാളെ തിരഞ്ഞെടുത്തോ എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് രണ്ട് മൂന്ന് പേരോടൊക്കെ ചോദിച്ച് അങ്ങനെ ആക്കിയിട്ടാണ് അങ്ങനെ എക്യൂബ് ക്രിയേറ്റേഴ്സിനെ സമീപിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് അവരെ ഏൽപ്പിക്കുന്നതും, നമ്മുടെ റിക്വയർമെൻറ്റ്സ് അവർ ചോദിച്ച് അപ്പോൾ നമ്മൾ അതനുസരിച്ച് പറഞ്ഞ്, പിന്നെ അവർ നമ്മൾ പറഞ്ഞതിൽ നമ്മളെ അഭിപ്രായത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും അവരപ്പം തന്നെ അത് പറഞ്ഞു തന്നെ. ഓക്കെ, അപ്പോൾ നമുക്കൊക്കെ മനസ്സിലായി, ആ നമ്മൾ വിചാരിച്ച പോലെയല്ല ആ വീട്, കുറച്ചും കൂടി ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇൻറ്റീരിയറിനെ കുറിച്ചാണെങ്കിലും ഇപ്പോൾ സാധാരണ ബിൽഡറായിരിക്കില്ല ഇൻറ്റീരിയർ, രണ്ടും വേറെ ആയിരിക്കും ചെയ്യുന്നത്, അതെ നോർമൽ അങ്ങനെയാണ് എല്ലായിടത്തും. പക്ഷെ ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിൽഡേഴ്സും ആണ്, ഇൻറ്റീരിയറും ഉണ്ട്, ആർക്കിടെക്റ്റ് എല്ലാവരും ഇവരിലുണ്ട്. പിന്നെ നമുക്ക് വേറെ പുറത്ത് അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇപ്പം നമുക്കിപ്പോൾ ഒരു ഈ ഇൻറ്റീരിയറിൽ മെയിനായിട്ട് ഫർണിച്ചറാണ്, ഫർണിച്ചർ അതിലോസെറ്റ് അതൊക്കെ നമ്മൾ മെയിനായിട്ട് ഇതാക്കാം. നമ്മൾ ഫർണിച്ചർ സെലക്ട് ചെയ്യാനാണെങ്കിലും വീട്ടിൽ എന്ത് സെലക്ട് ചെയ്യാൻ ഞങ്ങൾ കൂടെ വന്നിരുന്നു, വന്ന് എല്ലാം ചെയ്ത്. ഇപ്പോൾ റേറ്റിൻ്റെ കാര്യമാണെങ്കിലും ഇപ്പോൾ റേറ്റ് നമ്മളിപ്പോൾ ഒരു സാധനം സെലക്ട് ചെയ്യുമ്പോൾ സാധാരണ അവർ ഒന്നും നമ്മളായിട്ട് ഇതാക്കില്ല, അവർ റേറ്റ് പറയും. പക്ഷേ സാധാരണ ക്ലയൻറ്റാണ് പറയാം, ഓ ഇത്ര റേറ്റാണ് ഇത്ര റേറ്റ്. ഇത് നേരെ തിരിച്ച് അവരാണ് പറഞ്ഞത്, ഓ ഇത്ര റേറ്റിനാണ് ഇത് വേണ്ട. അവർക്ക് ഇങ്ങനെ അപ്പം നമ്മൊന്നും സംസാരിക്കേണ്ട വന്നിട്ടില്ല, കൂടെ വന്നൊക്കെ അവർ ചെയ്ത് തന്നിരുന്നു. നല്ല ഇതാണ്, നമ്മുടെ ബഡ്ജറ്റ് പറഞ്ഞിട്ട് അതിനനുസരിച്ച് ചെയ്ത് തന്നിരുന്നു. പിന്നെ നമുക്ക് പരമാവധി എല്ലാ ഫേവർ ചെയ്ത് തന്നിട്ടുണ്ട് അവർ. ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് ഈ വീട് ചെയ്തപ്പോൾ ഇതിൻ്റെ ഈച്ചാൻ്റെ ഒരു കോർണർ, ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഓരോ മെറ്റീരിയൽ ഇപ്പോൾ തസ്നി കാണാൻ പാടമാണ്, അങ്ങനെ തന്നെയല്ലേ വരിക. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങളുടെ തൃപ്തി. അതിപ്പോ പുറമേ ഒരാൾ വന്ന് കണ്ടിട്ട് വീട് കണ്ടിട്ട് ആഹാ പറയുമ്പോ തന്നെ നമുക്കൊരു തൃപ്തിയായി, വേറെ ഒന്നുമില്ല. വലിയ സാറിന് ഈ ഡോക്ടറിന്റെ യൂട്യൂബ് ചാനൽ നല്ലൊരു ഇതായോണ്ടല്ലേ വന്നത്. ഇതാക്കി അജ്മൽ എനിക്ക് അയച്ചു തരുന്ന സമയത്ത് ഇതിനകത്ത് നമ്മളെപ്പോഴും പല ആൾക്കാരും നമുക്ക് വീഡിയോസ് അയച്ചു തരാറുണ്ട്. എല്ലാവരുടെയും വീട് അവരെ സംബന്ധിച്ചോളം അവർക്ക് എന്നും പ്രിയപ്പെട്ടതാണ്, ആരെയും നമുക്ക് ഒരു കാരണവശാലും ബ്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അതിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമായത് എൻ്റെ ഇതിലൂടെ കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പോൾ ആ ഒരു സാധനമാണ് ഇപ്പോൾ ഒരു കസ്റ്റമർ എന്നുള്ളതിലേക്ക് തസ്നിയും പറഞ്ഞത്. എന്തായാലും ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറഞ്ഞതാണ്. താങ്ക് യു സോ മച്ച്. എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവിധ ഭാവങ്ങളും ഉണ്ടാവട്ടെ. ഇനി എക്യൂബ് ക്രിയേറ്റേഴ്സിൻ്റെ സാരഥികളാണ്,
ഞാനിപ്പോ അബ്ദുറഹ്മാനെ പരിചയപ്പെടുത്തി, ഓരോരുത്തരും ഒന്ന് പരിചയപ്പെടുത്തി. അബ്ദുൽ മജീദ്, അജ്മൽ. അജ്മലാണ് എന്നെ ഇതിനകത്തോട്ട് എത്തിക്കുന്നത്. അജ്മൽ ഷെരീഫ്, രണ്ട് അജ്മലുണ്ട്. അതെ അതെ, അടിപൊളി. എപ്പോഴും നമ്മളൊരു ഇപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സ് ആണ് എല്ലാത്തിലും, കസ്റ്റമേഴ്സ് കിങ് എന്നാ പറയാ. അപ്പൊ അവരുടെ തൃപ്തിയാണ് വീടിനെ സംബന്ധിച്ചുള്ള 100% അത് തന്നെയാണ്. ഇനി ഒരു വീട്ടിലോട്ട് വരുമ്പോൾ നമുക്ക് ഇതിന്റെ റേറ്റ് കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ കസ്റ്റമർക്ക് ഒരു ഐഡിയ കിട്ടും. നമ്മൾ കാണുന്ന ആൾക്കാർക്ക് ഓക്കെ ടോട്ടല് എത്ര ബഡ്ജറ്റ് നമുക്കിതിൽ വന്നിട്ടുണ്ട്. 2100 സ്ക്വയർ ഫീറ്റാണ്, അതിനകത്ത് ഇത്രയും ലാൻഡ്സ്കേപ്പിംഗ്, അകത്ത് നമ്മൾ വന്നിരിക്കുന്ന ഈച്ച് ആൻഡ് എവറി കോർണർ സഹിതമാണ് ഞാൻ ചോദിക്കുന്നത്. എല്ലാടക്കം ഒരു 70 ലക്ഷം. 70 ലക്ഷം ഇന്റീരിയർ ഉൾപ്പെടെ, നമ്മൾ കാണിച്ചതെല്ലാം ഉൾപ്പെടെ. ഇനി എന്തെങ്കിലും കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും ഉൾപ്പെടെ. അങ്ങനെ തന്നെ കറക്റ്റ്. നിങ്ങൾ എവിടെ വരെയൊക്കെ സർവീസ് ചെയ്യുന്നുണ്ട്? നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നത് ഓൾ കേരള വർക്ക് എടുക്കുന്നുണ്ട്. അജയ്, ഇപ്പോൾ നമ്മളെല്ലാ രീതിയിലുള്ള വർക്ക്, ട്രഡീഷണൽ ടൈപ്പും മോഡേൺ ആയാലും, നമ്മൾ അതിപ്പോൾ കസ്റ്റമർ ചോയ്സ് ആണല്ലോ. ഇപ്പോൾ കസ്റ്റമർ എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാറുണ്ട്. ഏത് വർക്ക്, ഏത് ഡിസൈൻ ആണെന്ന് നമുക്ക് പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. ഔട്ട്സൈഡ് കേരള നമ്മൾ ചെയ്യുന്നുണ്ടോ ഇപ്പോൾ? ഔട്ട്സൈഡ് കേരള ഞങ്ങൾ ചെയ്യുന്നത് ഇപ്പോൾ ഡിസൈനിങ് ആണ്. ഇപ്പോൾ ഏകദേശം ഒരു 12 ഇയേഴ്സ് ആയിട്ട് ഞങ്ങൾ ചെയ്യുന്നതാണ് ഔട്ട്സൈഡ് കേരള. നമ്മൾ ഡിസൈൻ പ്ലസ് സൂപ്പർവിഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൺസ്ട്രക്ഷനും ചെയ്യാറില്ല. ഓ, കൺസ്ട്രക്ഷൻ ചെയ്യാറില്ല. ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് കേരളം നിറച്ച് അല്ലെങ്കിൽ കേരളത്തിന് പുറത്തും ബിസിനസ്സുകൾ ചെയ്യാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ. ഓക്കെ ഓക്കെ, താങ്ക് യു. അജ്മലിൻ്റെ വീടും വരുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ വീട്, സ്വന്തം വീട് നമ്മൾ കാണിക്കുന്നുണ്ട് ഇത് കഴിഞ്ഞിട്ട്. അതിനും വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ ഈ ഒരു അവസരം തന്നതിന് താങ്ക് യു. താങ്ക് യു സർ, താങ്ക് യു. സ്പോർട്സിൽ റിലേ എന്ന് പറയുന്നൊരു ഗെയിമുണ്ട്. 4 പേരാണ് റിലേയിൽ ഓടാറുള്ളത്. 400 മീറ്റർ ഓടുമ്പോഴത്തേക്കും 4-ാമത്തെ ലാപ്പ് ഓടുന്ന ആൾക്ക് എന്നും ഒരു ടെൻഷനാണ്. വീട് വയ്ക്കുന്ന ഒരു കസ്റ്റമറുടെ അവസ്ഥയും ഇത് തന്നെയാണ്. അവസാനം വരുമ്പോഴത്തേക്കും ബഡ്ജറ്റ് മിക്കവാറും ഒന്ന് ചുരുങ്ങിക്കൊണ്ടിരിക്കും. ആ സമയത്ത് അത് കൃത്യമായിട്ട് തീരുമോ, അത് കൃത്യമായിട്ട് തീർന്നില്ല എന്ത് ചെയ്യും എന്നുള്ള 100 കാര്യങ്ങൾ, 100 ടെൻഷൻസ് ഉണ്ടാവും. അങ്ങനെയുള്ള ടെൻഷൻസൊക്കെ നിങ്ങൾക്ക് ദൂരീകരിക്കാനായിട്ട് എപ്പോഴും നല്ലൊരു ബിൽഡർ അല്ലെ, നല്ലൊരു കോൺട്രാക്ടർ, നല്ലൊരു എഞ്ചിനീയർ, നല്ലൊരു ആർക്കിടെക്ചർ ഫേമിനെ സമീപിക്കുക എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതൊരു സീരീസ് ഏറ്റവും മികച്ച ആർക്കിടെക്ചേഴ്സിനെ അല്ലെങ്കിൽ ആർക്കിടെക്ചർ ഫേമിനെ കാണിക്കുന്ന ഒരു സീരീസാണ് ഇന്നും ഇവിടെ കഴിഞ്ഞു പോയത്. ഇനി ഇതുപോലുള്ള സൂപ്പർ വീഡിയോസ് വരും, വ്യത്യസ്തമായ വീഡിയോസ് വരും. അതിനുവേണ്ടി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ലൈക്കും ഷെയറും പ്രധാനമായിട്ടും കമൻറ്റുകൾ ഇടുക. മറ്റൊരു മികച്ച വീഡിയോയുമായി ഞാൻ വീണ്ടും എത്തും. അതുവരേക്കും അജയ് ശങ്കർ സൈനിങ് ഓഫ്. ഡോക്ടർ ഇൻറ്റീരിയർ.